എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താന്ന് പിടികിട്ടിയോ? ഇത് ഉണക്കമാങ്ങയാണ് കേട്ടോ. മാങ്ങ അധികം കിട്ടിയപ്പോഴത്തേക്ക് അമ്മ എൻ്റെ വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയെടുത്താണ് കേട്ടോ. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇതെന്നാ അച്ചാറിട്ടാക്കിയാലോ. അതിന് വേണ്ടി നമ്മുടെ ചീനിച്ചട്ടിയിൽ നല്ലോണം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അമ്മ നല്ലോണം ഉപ്പ് പുരട്ടിയാണ് കേട്ടോ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത്. അങ്ങനെ നമ്മുടെ ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് കടുകും കൂടി പൊട്ടിച്ചു. പിന്നെ അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് നമ്മൾ ഉണക്ക മാങ്ങയും കൂടി ഇട്ട് അങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ചധികം കായപ്പൊടിയും ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ച് ചേർത്തുള്ളൂ, കാരണം മാങ്ങയെ നല്ലോണം ഉപ്പുണ്ടായിരുന്നേ. പിന്നെ കഴിഞ്ഞ ദിവസം മാങ്ങ പച്ചനെ അച്ചാറിട്ടപ്പോഴത്തേക്കും കുറച്ച് കടുക് പരിപ്പ് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉണക്കമാങ്ങ അച്ചാർ ഇവിടെ റെഡിയാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഇടിക്കില്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. സംഭവം കിടുവാണ് കേട്ടോ. നല്ല പുളി നല്ല ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.